പവർക്കോയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെയാണ് ഒരു സീലിംഗ് ഫാൻ ഇൻസ്റ്റാൾ ചെയ്യാമെന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ നമ്മൾ കുളിർമയുടെ ഒരു സീലിംഗ് ഫാനാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്നുള്ള നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇത് ഓപ്പണാക്കാം. ഹോൾഡ് ചെയ്യുന്ന ഒരു ലിവറാണത്. പിന്നെ 2 കപ്പുകളുണ്ടാവും. ഗ്യാരണ്ടി പേപ്പർ എല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ നമ്മൾ എടുത്ത് വെക്കുക. ശേഷം നമ്മൾ ഈ ലിവറിൻ്റെ അകത്താണ് നമ്മൾ വയർ ആദ്യമേ ഇടണം. ഇതിൽ കൊടുക്കാനുള്ള വയർ നമ്മളിതിൻ്റെ അകത്തോടെ വയറിട്ട് കൊടുത്ത ശേഷം 2 സൈഡിലുമുള്ള കപ്പുകൾ ഇട്ട് കൊടുക്കുക. കപ്പുകൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നമ്മൾ ഇതിനോട് കൂടത്തിൽ തന്നെ കുറച്ച് നെട്ടും ബോൾട്ടുകളുണ്ടാവും. അതിൻ്റെ കൂടെ നമ്മൾ ക്വാർട്ടർ പിന്നുണ്ട്. ക്വാർട്ടർ പിന്നൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം എടുക്കാൻ. അത് മിസ്സായിപ്പോയാൽ നമുക്ക് പിന്നെ പ്രശ്നമാണ്. അതാണ് ക്വാർട്ടർ പിന്ന്. ശേഷം സ്ക്രൂ ഓരോന്നത് അഴിച്ച് താഴത്തെ ഹോളിൽ കൂടെ നമ്മൾ ഇപ്പുറത്തേക്ക് ഇടുക. അത് കഴിഞ്ഞ് നല്ലപോലെ ടൈറ്റ് ചെയ്യുക. ക്വാർട്ടർ പിൻ ഇടണം, കാരണം വൈബ്രേഷനായിട്ട് സംഭവം സ്ക്രൂ നട്ട് ഊരിപ്പോരാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ക്വാർട്ടർ പിന്നയിൽ ക്വാർട്ടർ പിൻ ഇടുന്നത്. ശേഷം നമ്മൾ ഒരു പ്ലെയർ എടുത്ത് നല്ലപോലെ തിരിച്ച് ടൈറ്റാക്കുക. തിരിച്ച് ടൈറ്റായതിന് ശേഷം നമ്മൾ ക്വാർട്ടർ പിന്ന് അതിൻ്റെ ഉള്ളിലിടുക. ക്വാർട്ടർ പിന്ന് ചെറുതായിട്ടൊരു ബെൻഡ് കൊടുക്കുക, ഊരി പോരാണ്ടിരിക്കാൻ. ഓക്കെ, ഇപ്പോൾ റെഡിയായി കഴിഞ്ഞു. ഇനി കണക്ഷൻ കൊടുക്കുക. കണക്ഷൻ കൊടുക്കാൻ അതിൻ്റെ അവിടെ ഒരു കേബിൾ കണക്ടറുണ്ട്. നമ്മൾ ആ കണക്ടറിലേക്ക് ന്യൂട്രലും ഫേസും കൊടുക്കുക. ഒന്ന് മുകളിൽ ഒന്ന് താഴെയായിട്ട് കൊടുക്കുക. നമ്മൾ ടെസ്റ്റർ എടുത്ത ശേഷം നമ്മളത് ടൈറ്റ് ചെയ്താൽ മതി. അപ്പം ടൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മളതിൻ്റെ ലീഫ് അതിൻ്റെ മുകളിൽ വരുന്ന ഹുക്കാണ് നമുക്ക് ഇടേണ്ടത്. അപ്പോൾ നമ്മൾ ഈ സാധനം റിമൂവ് ചെയ്ത ശേഷം ആ 2 എന്ന് വെച്ചാൽ ഹോൾഡ് ചെയ്യാനുള്ള സാധനമാണ്. അതിൻ്റെ ഹുക്കിലേക്ക് വരുന്ന സാധനങ്ങളാണ്. അതിൻ്റെ സാധനം നമ്മൾ മുകളിൽ നെട്ടും ബോൾട്ടും ഊരിയ ശേഷം അങ്ങനെ ഇടുക. അപ്പോൾ ഇങ്ങനെ ഇട്ട ശേഷം നേരത്തെ നമ്മൾ കാണിച്ച പോലെ പ്ലെയർ എടുത്ത് ടൈറ്റ് ചെയ്യുക. ശേഷം ക്വാർട്ടർ പിന്നൊക്കെ ഇടുക. നെറ്റിടാം. ഓക്കെ, അപ്പോൾ നെറ്റിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ലീഫ് ഊരുക. അപ്പോൾ 3 ലീഫുകളാണ് ഉള്ളത്. അപ്പോൾ ലീഫുകൾ നമ്മൾ എടുത്ത ശേഷം ഊരിയെടുക്കുക. സ്ക്രൂ ഉപയോഗിച്ച് നമ്മൾ റിമൂവ് ചെയ്യുക. ഇതിൻ്റെ താഴെ കാണുന്നൊരു കടലാസ് ഉണ്ടല്ലോ, ആ കടലാസ് നമ്മൾ റിമൂവ് ചെയ്ത് കളയരുത്. അത് അതിൽ തന്നെ വെച്ച് സ്ക്രൂ ചെയ്യണം. അതിൻ്റെ ഏറ്റവും അടിയിൽ കൊടുക്കുക, മുകളിലേക്ക് അതിൻ്റെ ലീഫ് വെക്കുക. ഇത് കളയരുത്, കാരണം ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ ഓരോ ലീഫും ഇതേപോലെ കണക്ട് ചെയ്യുക. അങ്ങനെ 3 കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് സംഭവം മുകളിൽ കൊടുത്തു കഴിഞ്ഞു. ഹുക്കിലിട്ടിട്ട് നമ്മൾ നേരത്തെ പോലെ തന്നെ നട്ട് ബോൾട്ടും ടൈറ്റ് ആക്കുക. റബ്ബർ ബുഷ് അതിൻ്റെ ഹുക്കിൻ്റെ അകത്തേക്ക് വെച്ച ശേഷം ഇങ്ങനെ ചെയ്യുക. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഫാൻ കറങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ട്. അപ്പോൾ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.